നമസ്കാരം, ഞാൻ ഡോക്ടർ ഹരിയാൽ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന സ്ത്രീകളിൽ കാണുന്ന ഒരു അവസ്ഥയെ കുറിച്ചാണ്, പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം, PCOD എന്നെല്ലാം പറയുന്നത്. സ്ത്രീകളിൽ തന്നെ യുവതികളിലാണ് ഈ ബുദ്ധിമുട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. എന്തൊക്കെയാണ് പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം ഉണ്ടാകാനുള്ള കാരണങ്ങൾ, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എങ്ങനെ അതിനെ ചികിത്സിക്കാം എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനെ കണ്ടതിന് ശേഷം ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായിട്ട് വീഡിയോ ഒന്ന് പങ്കുവയ്ക്കുക. കണക്കുകൾ രേഖപ്പെടുത്തുന്ന 5 സ്ത്രീകളിൽ 1 എന്നുള്ള അനുപാതത്തിൽ പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം ഇന്ന് കൂടി വരുന്നുള്ളതാണ്. അതായത് സ്ത്രീകളിലെ യോനിയിൽ ഓവറിയിൽ 1-ൽ അധികമായിട്ടുള്ള സിസ്റ്റുകൾ ഫോം ചെയ്തിരിക്കുന്ന അവസ്ഥയാണ് പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്നത്. യുവതികളിലാണ് ഈ ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നതെന്ന് പറഞ്ഞു അല്ലേ. അതായത് വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ശരീര പരിശോധന ചെയ്യുമ്പോഴാണ് കൂടുതൽ കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. യുവതികളിൽ ഈ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള കാരണം എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഡിപ്രഷൻ, മാനസികമായിട്ട് സമ്മർദ്ദം കൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള ഡിപ്രഷൻ, ഭയം, മൂഡ് സ്വിങ്സ്, അല്ലെങ്കിൽ അകാരണമായിട്ടുള്ള നമ്മുടെ എന്താ പറയുക, ഫീലിംഗ് ഓഫ് ഇൻസെക്യൂരിറ്റി, ഇൻസെക്യൂർ ആണ് എന്നുള്ള തോന്നലൊക്കെ ഉണ്ടാകുന്നതാണ്. തോന്നലുകൾ ഉള്ളതായിട്ടുള്ള പെൺകുട്ടികൾ ഈ യുവതികളിൽ ഈ ബുദ്ധിമുട്ട്, PCOS ബുദ്ധിമുട്ടുകൾ ഇന്ന് കൂടുതലായും കണ്ടുവരുന്നുണ്ട്. ഹിസ്റ്ററി എടുക്കുന്ന സമയത്താണിത് കൂടുതലായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുക. അല്ലാതെ ഒരു കാരണം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ഭാരം, അതായത് ബെല്ലി ഫാറ്റ് ധാരാളമായിട്ടുള്ള സ്ത്രീകളിൽ, അല്ലെങ്കിൽ തീരെ വ്യായാമം ചെയ്യാതിരിക്കുന്നതായിട്ടുള്ള സ്ത്രീകൾക്കെല്ലാം തന്നെ കാലക്രമേണ പോളിസിസ്റ്റിക് ഓവറിയായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുണ്ട്. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഒരുപാട് കാലം തുടർച്ചയായിട്ട് ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള ആഹാരം കഴിക്കുന്ന സ്ത്രീകളിൽ പോളിസിസ്റ്റിക് ഓവറി കാണാറുണ്ട്. ഹോർമോൺ റിലേറ്റഡ് എന്ന് പറഞ്ഞാൽ പ്രോയൽ ചിക്കൻ മുതലായിട്ടുള്ള ആഹാരങ്ങൾ കുറേ കാലം കഴിക്കുന്നത്. പിന്നീട് നമുക്ക് ജനിതകമാറ്റത്തിലൂടെ, അതായത് നമ്മുടെ അമ്മയ്ക്കോ മുത്തശ്ശിക്കോ ഒക്കെ PCOS ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നേരിയ അളവിൽ നമുക്കും, അതായത് കുട്ടികൾക്കും വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോമിൽ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ കാണാൻ നമുക്ക് നോക്കാം. ലക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ ആർത്തവചക്രത്തെ അല്ലെങ്കിൽ മാസം മുറയെ സംബന്ധിച്ചിട്ടുള്ളതാണ്. അതായത് സാധാരണ രീതിയിൽ 28-30 ദിവസം കൂടുമ്പോൾ വരുന്നതായിട്ടുള്ള ആർത്തവചക്രം 35-ോ അതിൽ കൂടുതലോ ദിവസങ്ങൾ കൊണ്ടുവരുന്നതായിട്ടുള്ള ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. അതായത് പ്രതിവർഷം 8-ോ അതിൽ കുറവോ ആർത്തവചക്രങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ 4-ോ അതിൽ കൂടുതലോ മാസം ആർത്തവചക്രം ഇല്ലാതിരിക്കുന്നതിനുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ PCOS ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ 4-ോ 5-ോ ദിവസം നിലനിൽക്കുന്നതായിട്ടുള്ള ബ്ലീഡിങ്, അതായത് രക്തസ്രാവം എന്ന് പറയുന്നത് 8-ോ 10-ോ ദിവസമൊക്കെ നിലനിൽക്കുന്നത് പ്രൊളോങ്ഡ് ആയിട്ടുള്ള പീരീഡ്സ് ഉണ്ടാകുന്നത് PCOS ലക്ഷണമാണ്. ഇനി ആർത്തവചക്രം അല്ലാതെ മാസം മുറ അല്ലാതെ ശരീരത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് തൊലി കറുത്ത നിറത്തിലായിട്ട് അല്ലെങ്കിൽ കറുപ്പ് ടിഞ്ചുള്ളതായിട്ടുള്ള സ്കിന്ന് നമുക്ക് കാണാൻ സാധിക്കും. കൂടുതലായിട്ടും കാണുക മുഖത്ത് അല്ലെങ്കിൽ തുടകളുടെ ഇടയിലായിട്ട് അല്ലെങ്കിൽ ബ്രസ്റ്റിന് ചുവട്ടിലൊക്കെ ആയിട്ടാണ് കൂടുതലായിട്ടും ഈ ബ്ലാക്ക് സ്കിൻ കാണാൻ സാധിക്കുക. അല്ലാതെ നമുക്ക് കാണാൻ സാധിക്കുന്നതായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് ചെറിയ ചെറിയ കുരുക്കൾ മുഖത്തോ നെഞ്ചിലോ കഴുത്തിന് പുറകിലോ ഒക്കെ ആയിട്ട് കാണാൻ സാധിക്കും. പുരുഷ ഹോർമോണുകൾ അല്പം കൂടുതലായിട്ട് നമ്മുടെ സ്ത്രീകളിൽ ഈ PCOS ബുദ്ധിമുട്ടുള്ളവർക്കോ ജനറേറ്റ് ചെയ്യും എന്നുള്ളതുകൊണ്ട് തന്നെ അസാധാരണമായിട്ട് മുഖത്തോ അല്ലെങ്കിൽ ശരീരത്തിൽ മുഴുവനായിട്ടോ രോമങ്ങൾ വളരുന്നതും PCOS ലക്ഷണമാണ്. ഇതൊന്നുമല്ലാതെ നമുക്ക് കാണുന്നതായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് തലവേദന സാധാരണമായിട്ടും അകാരണമായിട്ടും വരുന്ന തലവേദനകൾ PCOS ലക്ഷണമായി നമുക്ക് കണക്കാക്കാൻ സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കാരണങ്ങൾ പറയുന്ന സമയത്ത് തടി ഒരു കാരണമാണെന്ന് പറഞ്ഞു. തടി ഒരു കാരണം മാത്രമല്ല ഒരു ലക്ഷണം കൂടിയാണ് PCOS എന്ന് പറയുന്നത്. ഈ ലക്ഷണങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതുകൊണ്ട് ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻ, അതായത് PCOS ഉള്ള ആൾക്കാർക്ക് പിന്നീട് വരാൻ സാധ്യതയുള്ള അസുഖങ്ങൾ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഡയബറ്റീസ് തരാം, തൈറോയിഡിന് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, യൂട്രൈൻ ബ്ലീഡിങ്, അതായത് യോനിയിലൂടെയുള്ള ബ്ലീഡിങ് അബ്നോർമൽ ആവാം, അതേപോലെ തന്നെ ഡിപ്രഷൻ വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഡിപ്രഷൻ, മാനസികമായിട്ടുള്ള സമ്മർദ്ദം PCOS ഉള്ള സ്ത്രീകളിൽ നിന്ന് വളരെയധികം കൂടുതലായി കാണുന്നുണ്ട്. അതേപോലെ തന്നെയാണ് BP വേരിയേഷൻസ് വരാം, ബ്ലഡ് പ്രഷറിൽ വരുന്ന വേരിയേഷൻസും PCOS ഒരു കോംപ്ലിക്കേഷൻ നമുക്ക് പറയാൻ സാധിക്കും. ഇനി ഇങ്ങനെയുള്ള PCOS എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാമെന്ന് നോക്കാം. ഒരു പക്ഷേ നിങ്ങളുടെ ഡോക്ടർ ശരീര പരിശോധനയിലൂടെ ഒരു ഡൗട്ട് പറയാം PCOS ഉണ്ടോ എന്നുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റിന് അയക്കാം. ഏറ്റവും സുതാര്യമായിട്ട് ഇന്ന് ഏറ്റവും കൂടുതലായിട്ടും ചെയ്യുന്നത് USG അബ്ഡമൻ തന്നെയാണ്. അബ്ഡമൻ ആൻഡ് പെൽവിസ് സ്കാനിങ് ആണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. പല ആൾക്കാരും ചോദിക്കുന്ന സംശയമാണ് PCOS ഉള്ള ആൾക്കാർക്ക് പ്രഗ്നൻ്റ് ആവാൻ, കൺസീവ് ആവാൻ പറ്റുമോ എന്നുള്ളത്. കുറച്ച് ബുദ്ധിമുട്ടാണ് PCOS ഉള്ള ആൾക്കാർക്ക് കൺസീവ് ആവാനായിട്ട്. കാരണം ആർത്തവചക്രം കൃത്യമായി നടക്കാത്തത് കൊണ്ട് തന്നെ കൺസീവ് ആവാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. എന്നർത്ഥം ഒരിക്കലും കൺസീവ് ആവില്ല എന്നുള്ളതല്ല, കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് മാത്രം. കൃത്യമായി മരുന്നുകളെല്ലാം കഴിച്ച പഥ്യത്തോടെ നമ്മൾ കുറച്ച് കാലം തുടർന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. PCOS മാറാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
കണക്കുകൾ പറയുന്നത് 70 മുതൽ 80% പി സി ഒ എസ് ഉള്ള സ്ത്രീകളും ഇൻഫർട്ടൈൽ ആണെന്നത് കൺസീവ് ആവാൻ സാധ്യത കുറവുള്ളവരാണെന്നുള്ളതാണ്. പക്ഷേ മരുന്ന് കഴിച്ച് പി സി ഒ എസ് നമ്മൾ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി നമുക്ക് കൺസീവ് ആവാൻ സാധ്യതകൾ കൂടുതലാണ്. ഇനി ഇങ്ങനെ പി സി ഒ എസ് ഉള്ള ആൾക്കാർ എന്തൊക്കെയാണ് നമ്മൾ മാനേജ്മെൻറ്റായിട്ട് ചെയ്യാൻ പറ്റുക നോക്കാം. ഏറ്റവും ബേസിക് ആയി ചെയ്യുക വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതിന് അർത്ഥം പറഞ്ഞാൽ ഒരു നിത്യേന 30 മിനിറ്റെങ്കിലും ശരീരം മുഴുവൻ ചലിപ്പിച്ചുകൊണ്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുക. ആഹാരം ഒന്ന് കൃത്യമായി ക്രമീകരിക്കുക. ഇതെല്ലാം നമ്മൾ വെയിറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. യോഗ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് യോഗകൾ ചെയ്യാം. യോഗ ചെയ്യുന്ന സമയത്ത് ഭുജംഗാസനം ചെയ്യാം, വജ്രാസനം ചെയ്യാം, ശലഭാസനം ചെയ്യാം, പ്രാണായാമങ്ങൾ, കപാലഭാതി എല്ലാം ചെയ്യാം. ചെയ്യുന്ന സമയത്ത് ഒരു ആചാര്യനെ കണ്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം ചെയ്യുന്നതാണ് ഏറ്റവും ഫലപ്രദമെന്ന് പറയുന്നത്. ഉറക്കം കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുക. ഉറക്കം തന്നെയാണ് ഒരു വലിയൊരു മരുന്ന് എന്ന് പറയുന്നത്. കാരണം ഡിപ്രഷൻ അല്ലെങ്കിൽ ഈ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് പി സി ഒ എസ് ഉണ്ടാകുന്നതായിട്ടുള്ള സന്ദർഭങ്ങളിൽ ഉറക്കം കൃത്യമായി പാലിക്കുന്നത് വളരെയധികം ഫലം നൽകുന്നതാണ്. നാട്ടുവൈദ്യത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാട്ടുവൈദ്യത്തിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക പൂവാങ്കുറുന്നലിൻ്റെ വേര് അരച്ച് നെല്ലിക്ക അല്പം പാലിൽ ചേർത്ത് കഴിക്കുന്നത് വളരെ ഫലപ്രദമായി കണ്ടിട്ടുണ്ട്. ഈ പൂവാങ്കുറുന്നല് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കൊഴിഞ്ഞിലിൻ്റെ വേരച്ച് നെല്ലിക്ക അല്പം കഴിക്കാം. കൊടുവേലി കിഴങ്ങ് ശുദ്ധി ചെയ്തിട്ട് പാലിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ കൊടുവേലി കിഴങ്ങ് നന്നായി ശുദ്ധി ചെയ്യണം. അത് കുറച്ച് ശുദ്ധി ചെയ്ത് കുറവായെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് നമ്മളത് സജസ്റ്റ് ചെയ്യാറില്ല. ഏറ്റവും പ്രിഫറബിൾ എന്ന് പറയുന്നത് പൂവാങ്കുറുന്നലും കൊഴിഞ്ഞിനും തന്നെയാണ്. ഇത്രയൊക്കെയാണ് നമ്മുടെ പി സി ഒ എസിനെ കുറിച്ച് പറയാനുള്ളത്. പറഞ്ഞത് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കൾക്കായിട്ട് വീഡിയോ ഒന്ന് പങ്കുവയ്ക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം. ആയുർ സൗഖ്യത്തിനുള്ള ചികിത്സകൾക്ക് വൈദ്യനിർദ്ദേശം മാത്രം സ്വീകരിക്കുക. ഡോക്ടർ ഹരിറാംബി, വൈദ്യരശ്മി വൈദ്യശാല.